എല്ലാവർക്കും ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ പ്ലസ് വൺ ഫിസിക്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചാപ്റ്റർ യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സ് എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അതിൽ നമ്മൾ കഴിഞ്ഞ ഭാഗങ്ങളിലായിട്ട് എസ് ഐ യൂണിറ്റുകൾ, അതിൻ്റെ 7 ബേസ് യൂണിറ്റുകൾ, അതിൻ്റെ ഡെഫിനിഷൻസ്, നിർവചനങ്ങൾ എന്നിവ നമ്മൾ പഠിച്ചു. നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ പഠിക്കുന്നത് ബേസ് യൂണിറ്റുകളെ കൂടാതെ രണ്ട് സപ്ലിമെന്ററി യൂണിറ്റുകളുടെ എസ് ഐ സിസ്റ്റത്തിലുണ്ട്. അതിലൊന്ന് ആംഗിൾ, രണ്ട് സോളിഡ് ആംഗിൾ ആണ്. ഇങ്ങനെ രണ്ട് തരത്തിൽപ്പെട്ടത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആംഗിൾ, അതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് റേഡിയൻ ആണ്. ഒരു റേഡിയൻ എന്താണ്, അതിന്റെ ഡെഫിനിഷൻ ആണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ്, ഒരു സർക്കിൾ, ഒരു സർക്കിളിന്റെ അതിന്റെ റേഡിയസ് ഒരു 5 സെന്റിമീറ്റർ ആണെന്ന് വെക്കും. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഒരു ആർക്ക് ലെങ്ത് നമ്മൾ എടുക്കുന്നു, ഒരു പർട്ടിക്കുലർ ആർക്ക് ലെങ്ത്. ആ ആർക്ക് ലെങ്തിന്റെ 5 സെന്റിമീറ്റർ നീളമുള്ള ഒരു ആർക്ക് ലെങ്ത്, ഇതിന്റെ റേഡിയസ് 5 സെന്റിമീറ്റർ ആണ്, ഇതിന്റെ ആർക്ക് ലെങ്ത് 5 സെന്റിമീറ്റർ ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നോക്കിക്കെ, ഈ ആർക്ക്, 5 സെന്റിമീറ്റർ നീളമുള്ള ആർക്ക് ഈ സർക്കിളിന്റെ സെന്ററിൽ ഒരു ആംഗിൾ ഫോം ചെയ്യും. ആ ആംഗിൾ ആയിരിക്കും എന്ത്, ഒരു റേഡിയൻ എന്ന് പറയുന്നത്. അതായത് ഒരു സർക്കിൾ അതിന്റെ ആർക്ക് ലെങ്തും റേഡിയസും ഈക്വൽ ആണെങ്കിൽ, ആർക്ക് ലെങ്തും റേഡിയസും ഈക്വൽ ആണെങ്കിൽ അത് സെന്റർ ഓഫ് ദ സർക്കിളുമായിട്ട്, ആ പർട്ടിക്കുലർ ആർക്ക് റേഡിയസിന് തുല്യമായ ഒരു വൃത്തത്തിന്റെ ആരത്തിന് തുല്യമായ അളവിലുള്ള ഒരു ആർക്ക് ലെങ്ത് ചാപം എന്ന് പറയുന്നത് അത് വൃത്തത്തിന്റെ സെന്ററിൽ, കേന്ദ്രത്തിൽ ഫോം ചെയ്യുന്ന ആംഗിളാണ് ഒരു റേഡിയൻ. ഇപ്പൊ 1 റേഡിയൻ നമുക്ക് ഇങ്ങനെ ഡിഫൈൻ ചെയ്യാം. 1 റേഡിയൻ ഈസ് ദ ആംഗിൾ, ആംഗിൾ സബ്റ്റെൻഡഡ് അറ്റ് ദ സെന്റർ. സബ്റ്റെൻഡഡ് എന്ന് പറഞ്ഞാൽ ഫോം ചെയ്യുന്നു, അല്ലെങ്കിൽ ഫോംഡ് അറ്റ് ദ സെന്റർ ഓഫ് എ സർക്കിൾ. ആ എങ്ങനെ, ബൈ ആൻ ആർക്ക് ഓഫ് ലെങ്ത് ഈക്വൽ ടു ഇറ്റ്സ് റേഡിയസ്. റേഡിയസിന് തുല്യമായ അളവിലുള്ള ഒരു ആർക്ക് ഒരു വൃത്തത്തിന്റെ കേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന ആംഗിളാണ് എന്ത്, ഒരു റേഡിയൻ എന്ന് പറയുന്നത്. അടുത്ത് നമ്മൾ സോളിഡ് ആംഗിളാണ് ചിന്തിക്കുന്നത്. സോളിഡ് ആംഗിളിന്റെ എന്താണ് യൂണിറ്റായ സ്റ്റെർഡി. ഇപ്പൊ എന്താണ് ഈ സോളിഡ് ആംഗിൾ എന്ന് പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഒരു പ്ലെയിൻ, ഒരു പ്രതലത്തിൽ നമ്മളൊരു വൃത്തം വരയ്ക്കും. ആ വൃത്തം വരയ്ക്കുമ്പോൾ അതിന്റെ ഒരു പർട്ടിക്കുലർ ആംഗിൾ, അല്ലെങ്കിൽ പർട്ടിക്കുലർ ആർക്ക് സെന്റർ ഓഫ് ദ സർക്കിൾ, ആ ആർക്കിന്റെ 2 എൻഡുകൾ തമ്മിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ആർക്കിന്റെ, ആ സർക്കിളിന്റെ സെന്ററിലേക്ക് ജോയിൻ ചെയ്യും. അങ്ങനെ സർക്കിളിന്റെ സെന്ററിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് വെറും ആംഗിൾ എന്ന് പറയുന്നത്. അപ്പൊ സോളിഡ് ആംഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു 3 ഡയമെൻഷണൽ സ്പേസിൽ നമ്മളൊരു പ്ലെയിനിൽ അല്ലെങ്കിൽ ഒരു പ്രതലത്തിൽ വരയ്ക്കുമ്പോൾ അവിടെ നീളവും വീതിയും മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരു 3 ഡയമെൻഷണൽ സ്പേസിൽ അതല്ല, നമുക്ക് ഒരു വൃത്തത്തെ അല്ല നമ്മൾ സങ്കല്പിക്കുന്നത്, അവിടെ ഒരു സ്പിയറിനെ, ഒരു ഗോളത്തെ നമ്മൾ സങ്കല്പിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു ഗോളത്തെ നമ്മൾ സങ്കല്പിച്ചാൽ ഈ ഗോളത്തിന്റെ ഒരു പർട്ടിക്കുലർ സർഫസ് ഉണ്ടെന്ന് വെച്ചു, അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ സർഫസ് ഏരിയ, ഈ സർഫസ് ഏരിയ ഈ റേഡിയസിന്റെ, സ്പിയറിന്റെ, നമ്മളിവിടെ സ്പിയർ ആണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ സ്പിയറിന്റെ ഒരു പർട്ടിക്കുലർ സർഫസ് ഏരിയ ഉണ്ടാക്കുന്ന ആംഗിൾ നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കിയോ. ഒരു പന്ത്, ആ പന്തിന്റെ ഒരു പർട്ടിക്കുലർ ഭാഗം നമ്മൾ മുറിച്ചു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യുന്നു, ആ സ്പിയറിന്റെ ഒരു ഭാഗമായ സർഫസ് ഏരിയ കിട്ടും. അപ്പൊ അങ്ങനെ മുറിച്ച ആ സർഫസ് ഏരിയ എന്ത് ചെയ്യുന്നുണ്ട്, അതിന്റെ സെന്റർ, സ്പിയറിന്റെ സെന്ററുമായിട്ട് ഒരു ആംഗിൾ ഉണ്ടാക്കുമല്ലോ. അപ്പം ആ ആംഗിളാണ് എന്ത്, സോളിഡ് ആംഗിൾ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോ ഈ പർട്ടിക്കുലർ ഏരിയ, നമ്മൾ മുറിച്ചു മാറ്റിയ സർഫസ് ഏരിയ, ഈ സ്പിയറിന്റെ റേഡിയസിന്റെ സ്ക്വയറിന് ഈക്വൽ ആയിരിക്കണം. സ്പിയറിന്റെ റേഡിയസിന്റെ സ്ക്വയറിന് ഈക്വൽ ആയിരിക്കണം, റേഡിയസിന്റെ സ്ക്വയർ. അങ്ങനെയാണെങ്കിൽ ആ പർട്ടിക്കുലർ ആംഗിൾ അല്ലെങ്കിൽ സോളിഡ് ആംഗിൾ എന്ന് പറയുന്നത് ഒരു സ്റ്റെറഡിയൻ ആയിരിക്കും. ഞാൻ ഒന്നുകൂടെ പറയാം, നമ്മളൊരു പന്ത് അല്ലെങ്കിൽ ഒരു സ്പിയർ, ഒരു ഗോളം നമ്മൾ സങ്കല്പിക്കുന്നു. 3 ഡയമെൻഷണൽ സ്പേസിൽ ഒരിക്കലും ആംഗിൾ അല്ല, സോളിഡ് ആംഗിൾ ആണ്. അപ്പോ 3 ഡയമെൻഷണൽ സ്പേസിൽ നമ്മളൊരു പന്തിനെ അല്ലെങ്കിൽ ഒരു സ്പിയറിനെ, ഒരു ഗോളത്തെ സങ്കല്പിച്ചാൽ ആ ഗോളത്തിന്റെ ഒരു പർട്ടിക്കുലർ സർഫസ് നമ്മൾ മുറിച്ചു മാറ്റും. അങ്ങനെ മുറിച്ചു മാറ്റുന്ന സർഫസ്, അതിന്റെ ഏരിയ എന്ന് പറയുന്ന ആ സർഫസിന്റെ ഏരിയ ഈ പന്തിന്റെ അല്ലെങ്കിൽ ഗോളത്തിന്റെ റേഡിയസിന്റെ സ്ക്വയറിന് ഈക്വൽ ആണെങ്കിൽ ആ സ്പിയറിന്റെ ഏരിയ ഉണ്ടാക്കുന്ന, പർട്ടിക്കുലർ ഏരിയ ഉണ്ടാക്കുന്ന ആംഗിൾ, സെന്ററുമായിട്ട് ഉണ്ടാക്കുന്ന ആംഗിൾ ആണ് ഒരു സ്റ്റെറിഡിയൻ. അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം, 1 സ്റ്റെറിഡിയൻ ഈസ് ദ ആംഗിൾ സബ്റ്റെൻഡഡ് ബൈ. അവിടെ നമ്മൾ മറ്റേടുത്ത് നമ്മൾ പറഞ്ഞത് ആർക്ക് ഓഫ് ലെങ്ത് എന്നായിരുന്നു പറഞ്ഞത്. ഇവിടെ നമ്മൾ പറയേണ്ടത് ബൈ എ സർഫസ്, ബൈ എ സർഫസ്.
ഹൂസ് ഏരിയ അല്ലെങ്കിൽ ബൈ എ പാർട്ട് ഓഫ് ദ സർഫസ് ഈക്വൽ ടു ദ സ്ക്വയർ ഓഫ് സർഫസ് ഹാവിംഗ് ഏരിയ ഈക്വൽ ടു ഹാവിംഗ് ഏരിയ അതുകൂടെ പറയണം ഹാവിംഗ് ഏരിയ ഈക്വൽ ടു ദ സ്ക്വയർ ഓഫ് ദ റേഡിയസ് റേഡിയസിന്റെ സ്ക്വയറിന് ഈക്വൽ ആയിട്ടുള്ള ഒരു പർട്ടിക്കുലർ ഏരിയ എക്സ്റ്റെൻഡ് ചെയ്യുന്ന എന്താണ് ആ സർഫസ് ഉണ്ടാക്കുന്ന സെന്ററിൽ ഉണ്ടാക്കുന്ന ആംഗിൾ ഓക്കെ